ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു സിന്ധുസ് കറി വേൾഡ്. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് കരിക്ക് കൊണ്ടുള്ള ഒരു പുഡിങ്ങാണ്, ഇളനീർ പുഡിങ്. കരിക്ക് പുഡിങ് എന്ന് പറയും. അപ്പൊ അതിന് വേണ്ടി ഞാനിവിടെ ഒരു കരിക്കുണ്ട്, നല്ല വലിയൊരു കരിക്കുണ്ട്, ഉള്ളിലത്തെ കാമ്പൗണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു രണ്ടര ടേബിൾ സ്പൂൺ ജെലാറ്റിൻ ആ കരിക്കിന്റെ വെള്ളത്തിൽ തന്നെ കുതിരാനായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഞാനിപ്പോ ഒരു ഗ്ലാസ് പാല് ഒഴിച്ചു വെക്കുന്നുണ്ട്. അതിന് മുമ്പ് നമുക്ക് ഈ കരിക്കിന് ഒന്ന് കുറച്ച് കരിക്കിന്റെ വെള്ളം കൂടെ ഉണ്ട്, ആ വെള്ളം കൂടെ ചേർത്ത് നല്ലതുപോലെ അരച്ച് വെക്കാം. അപ്പൊ നമ്മൾ കരിക്കൂടെ നല്ലതുപോലെ അരച്ച് വെച്ചിട്ടുണ്ട്. കരിക്കും വെള്ളത്തിൽ തന്നെയാണ് ഇട്ട് അരച്ചത്. ഇനിയിപ്പോ ഞാനിവിടെ ഒരു ഗ്ലാസ് പാല് എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ 4-5 ടേബിൾ സ്പൂൺ പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനനുസരിച്ച് നമുക്ക് മാറ്റേ ചെയ്യാം കേട്ടോ, 4-5 കൊടുക്കാം. അപ്പൊ നമ്മുടെ പാലും പഞ്ചസാരയും കൂടെ നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്താൻ വെച്ചിരുന്ന ജെലാറ്റിനും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊരു 2.5 ടീസ്പൂൺ ആണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. കരിക്കും വെള്ളത്തിൽ തന്നെയാണ് ഞാൻ കുതിർത്തിയിരിക്കുന്നത്. ഇതിലൊന്ന് നല്ലപോലെ ഇത് വരട്ടെ. അപ്പൊ നമ്മളുടെ പാല് ജെലാറ്റിൻ മിക്സ് കൂടെ നല്ലതുപോലെ തിളച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് നേരത്തെ നമ്മൾ അരച്ചു വെച്ചിരുന്ന കരിക്കും കരിക്കു വെള്ളത്തിലാണ് അരച്ചു വെച്ചിരുന്നത്, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ എന്റെ ഈ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. എന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള നോട്ടിഫിക്കേഷനുകൾ എനേബിൾ ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. എന്റെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തോളൂ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഇളനീർ പുഡിംഗ് ആണ് ഇത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. അപ്പൊ നമുക്ക് ജെലാറ്റിൻ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പകരം അഗർ ഉപയോഗിക്കാം കേട്ടോ. അഗറോ അല്ലെങ്കിൽ ചൈന ഗ്രാസോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതിപ്പോ ഞാനൊരു 2.5 ടീസ്പൂൺ ആണ് ജെലാറ്റിൻ ഉപയോഗിച്ചത്. അപ്പൊ അല്ലെങ്കിൽ അഗർ ആണെങ്കിൽ ഒരു 10 ഗ്രാമിന്റെ അവിടേക്ക്, 8 മുതൽ 10 ഗ്രാമിന്റെ അവിടേക്ക് അത് കുതിർത്തി വെച്ച് അത് ഇതുപോലെ തന്നെ അരി അത് കുതിർത്തി വെച്ചാൽ പോരാ. കുതിർത്തിയിട്ട് നമുക്കതിന് ഒറ്റയ്ക്ക് ആദ്യം അലിയിച്ചെടുക്കണം. ജെലാറ്റിൻ ആകുമ്പോൾ കുതിർത്തിയിട്ട് നേരിട്ട് ഇതിൽ കിട്ടാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് സെറ്റ് ചെയ്യാൻ, ഇതിപ്പോ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നിർത്താം, ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാൻ ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് വീഡിയോയിൽ റെക്കോർഡ് ആയിട്ടില്ല എന്ന് സംശയമുണ്ട്. നമുക്കിത് എങ്ങനെ വേണമെങ്കിലും ചെറിയ ബൗളുകളിലാക്കിയിട്ട് വെക്കണമെങ്കിൽ വെക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ ഞാനിതൊന്ന് ചൂടാറാനാണ്. നമുക്ക് ചെറിയ ബൗളുകളിലാക്കിയിട്ട് കുഞ്ഞു ഇതിൽ സെറ്റ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ഒറ്റ ഒടിക്ക് ഇതുപോലെ വലിയ പാത്രത്തിൽ ഒഴിച്ച് വെക്കാം. നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഇതൊന്ന് ഇരുന്ന് ചൂടാറിയിട്ട് ഒന്ന് ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് വെക്കാം. അപ്പൊ നമ്മളുടെ പുഡിങ്ങിന്റെ മിക്സ് കൂടെ തയ്യാറായിട്ടുണ്ട്. പിന്നെ എന്റെ മീത് നമുക്ക് ഒന്ന് കുറച്ചൊന്ന് ചൂടാറി കഴിഞ്ഞാൽ ഒന്ന് എന്താ പറയാ, കരിക്ക് കുറച്ചൊന്ന് ഇടയിൽ കിട്ടാനായിട്ട് കുറച്ച് കരിക്ക് ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് ഇതിലിടാം. ഇനി ഇതിന്റെ മീത് കുറച്ച് മാതളനാരകവും കൂടെ നമുക്ക് ഇടാം, കാരണം വെള്ള കളറല്ല. അപ്പൊ ഒന്ന് ഫോട്ടോയ്ക്ക് ഭംഗിക്ക് വേണ്ടിയിട്ടാണ്, മാതളനാരകം ഓപ്ഷണലാണ് കേട്ടോ. ഞാൻ ഫോട്ടോന് ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് അതുകൂടി ഇടുന്നത്. ഇനിയിപ്പോ നമുക്ക് ഇതൊന്ന് നല്ലപോലെ ഇതൊന്ന് അത്യാവശ്യം ചൂടാറിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം. ഒരു 3-4 മണിക്കൂറിനുള്ളിൽ സെറ്റ് ആകും. അപ്പൊ ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കുമ്പോ നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കണം, ഒന്നല്ലെങ്കിൽ വല്ല ക്ലിംഗ് റാപ്പറോ ഉണ്ടോ അല്ലെങ്കിൽ ഇതിന്റെ തന്നെ അടപ്പോ ഉണ്ടോ എന്നുണ്ടെങ്കിൽ അടച്ചു വെക്കാം, കാരണം ഫ്രിഡ്ജിലത്തെ വെള്ളമൊന്നും ഇതിലേക്ക് വീഴുന്നുണ്ട്. അപ്പൊ ഒന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പൊ നമ്മുടെ ഇവിടെ ഇളനീർ പുഡിംഗ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്യാം. ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഞാനിവിടെ 2 ചെറിയ ബൗളിലും വെച്ചിരുന്നു, അതും സെറ്റായി വന്നിട്ടുണ്ട്. കട്ട് ചെയ്ത് ഞാൻ പറഞ്ഞു, ഇതുമ്പോ ഈ പോംഗ്രനായിട്ട് മാതളനാരകത്തിന്റെ കുരു ഇടണമെന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. ഞാൻ വെറുതെ പ്ലെയിൻ വൈറ്റ് ആകുമ്പോൾ വീഡിയോയ്ക്ക് ഒരു ഭംഗി ആയിക്കോട്ടെ എന്ന് എഴുതിയിട്ടിട്ടതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളോ. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളോ. സൂപ്പർ. സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്തോളൂ. എൻ്റെ തൊട്ടടുത്ത് കാരണം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള നോട്ടിഫിക്കേഷൻ ഉണ്ട്, എനേബിൾ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.